ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെന്താണെന്ന് വെച്ചാൽ വേഗം ഒരു കോൺഫറൻസ് ഉണ്ട് നമ്മുടെ കോളേജിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത്. ഒരു ഭയങ്കര സംഭവമാണ്. നമ്മൾ റോബോട്ടിക് സർജറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി, ഇപ്പോൾ ഓൾറെഡി ഒരുപാട് പേര് സെറ്റിൽഡാണ് മുന്നിൽ. അപ്പോൾ നമ്മൾ നേരെ പുറകേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്ന് പുറകിൽ വന്ന് നമ്മളിവിടെ ഇരുന്നു. അങ്ങനെ ആസ് യൂഷ്വൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടായിരുന്നു കോളേജിൻ്റെ. അങ്ങനെ കോളേജിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചീഫ് ഗസ്റ്റ് വന്നു. അപ്പോൾ ചീഫ് ഗസ്റ്റ് വന്നു. അങ്ങനെ നമ്മുടെ പ്രെയറും കഴിഞ്ഞു. പ്രെയർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം നെക്സ്റ്റ് ആയിട്ടുള്ള കർണാടകയുടെ ഒരു നാഷണൽ ആന്തം ഉണ്ട്, കർണാടക സ്റ്റേറ്റ് ആന്തം ഉണ്ട്. പിന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റിനുള്ള ഒരു എന്താ പറയുക, ഒരു അവാർഡിങ് ആയിരുന്നു. അവരെ ഭയങ്കര വെൽക്കം ചെയ്തു. നമ്മുടെ ഈ കർണാടക വരെ ഭാഗത്തൊക്കെ ഇങ്ങനെ തൊപ്പിയൊക്കെ കൊടുത്ത്, പിന്നെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും കൊടുത്ത്, സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറേ പൊന്നാടകളൊക്കെ അണിയിച്ച് അങ്ങനത്തെ ഒരുപാട് അവർ നന്നായിട്ട് വെൽക്കം ചെയ്തു നമ്മുടെ കോളേജ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അതിനുശേഷം ഇവർ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ടോപ്പിക്കും കാര്യങ്ങളൊക്കെ. നമുക്കെന്തെങ്കിലും കേട്ടിരിക്കാൻ തോന്നും, ആ ഒരു രൂപത്തിലായിരുന്നു. But this is the commonest end of the story. Then you check the sugar, diabetes, and diagnose it rather than. This is for our ENT colleagues, and a lot of ENTs are not taught how to deal with the height septal deviation. So this was my slide for that. So properly done septoplasty does a great deal. There are not very good technologies coming. I'll not get into the technical details. പുതിയ ടെക്നിക്സിനെ കുറിച്ച് പറഞ്ഞു തന്നതിന് ശേഷം പിന്നെ നമുക്കൊരു വീഡിയോ കാണിച്ചു തന്നു. ഈ നമ്മുടെ സൈനസൈറ്റ് ഇതിൻ്റെ എന്താ പറയുക, നമ്മൾ ടോൺസിൽസിൻ്റെ ഒരു എൻലാർജ്മെൻറ്റ്, അതിൻ്റെ ഈ കൂർക്കം വലിയെ കുറിച്ചായിരുന്നു ആക്ച്വലി ഇന്നത്തെ കോൺഫറൻസ്. സോ അതിനെക്കുറിച്ചുള്ള ഡീപ്പായിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചു തന്നു. ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. When the tonsil is large exophytic, then what happens? When the tonsil is seen large, then it is obstructing like this. Can you see? From the top, this is how the tonsils can obstruct. But if they are not large, if they are hidden behind the pillars, they still obstruct at the back like this. All this understanding was not there before. And this way, the tonsil is actually obstructing inside. When it is not seen large. Endophytic. What are the role of these muscles? Tensor palleti, levator palleti. I will not get into detail of these muscles because it is of good interest to ENT audience, but not to general doctors and medical students. Paratoglossus, paratopharyngeus. But this action was not explained. So in these things, India is the world's guru. At least for this subject, we have pioneered. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ക്ലാസ്സിന് ശേഷം അങ്ങനെ നമ്മുടെ കോൺഫറൻസ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.